ജന്മം നൽകിയ മാതാപിതാക്കളെ അനാഥ മന്ദിരങ്ങളിൽ ഉപേക്ഷിക്കുന്ന ഒരു പിടി വാർത്തകൾ നാം നിത്യവും കേൾക്കാറുണ്ട്. മാതാപിതാക്കളെ അടച്ചിട്ട മുറികളിലേക്ക് തള്ളുന്നവരും അവരെ ഉപേക്ഷിച്ച് സ്വന്തം സുഖസൗകര്യങ്ങൾക്കായി മാറി താമസിക്കുന്നവരും കുറവല്ല. അത്തരമൊരു സംഭവമാണ് ഒറ്റപ്പാലത്ത് നടന്നത്. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ജീവിതം വഴിമുട്ടിയ 75-കാരിക്ക് മാനുഷിക പരിഗണന പോലും ലഭിക്കാതിരുന്നപ്പോൾ നീതിപീഠത്തെ സമീപിക്കേണ്ടി വന്നു. വാർദ്ധക്യം വേട്ടയാടുന്ന മാതാവിനെ പരിചരിക്കുകയോ അവർക്കു വേണ്ട സംരക്ഷണം നൽകുകയോ ചെയ്യാത്ത മകന് തക്കതായ ശിക്ഷ തന്നെ നൽകിയാണ് കോടതി വിധി വന്നത്. ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശിയായ 75-കാരി നൽകിയ പരാതിയിലാണ് മകനെ ജയിലിലടക്കാൻ ഒറ്റപ്പാലം മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ ആൻഡ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് സബ് കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉത്തരവിട്ടത്. മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് സ്ഥലത്തു പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. പരാതിക്കാരിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി മൂത്ത മകനോട് മാസത്തിൽ 4,000 രൂപയും മറ്റ് 2 മക്കളോട് 3,000 രൂപ വീതവും അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ മണി ഓർഡറായോ അയക്കാൻ ഉത്തരവായിരുന്നു. എന്നാൽ ഈ ഉത്തരവ് പാലിക്കാൻ തയ്യാറാവാത്തതിനാലാണ് മൂത്ത മകനെ അറസ്റ്റ് ചെയ്യാൻ വിധി പ്രസ്താവിച്ചത്. സ്വയം നീറിയാലും തങ്ങളുടെ മക്കൾ കഷ്ടപ്പെടാതിരിക്കാൻ പാടുപെടുന്ന മാതാപിതാക്കളെ വാർദ്ധക്യം കാർന്നു തിന്നുമ്പോൾ അവരെ പരിചരിക്കാനോ ബദൽ സംവിധാനം ഒരുക്കാനോ തയ്യാറാവാത്ത സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അത്തരക്കാർ ഒന്നോർക്കേണ്ടിയിരിക്കുന്നു, യൗവനം എന്നത് എന്നും നിലനിൽക്കുന്ന ഒന്നല്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും കടന്നു പോകുന്ന വിജനമായ ഒരു പാതയാണ് വാർദ്ധക്യമെന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. നാളെ അവരും നമ്മുടെ പാത പിന്തുടരില്ലെന്ന് പറയാനാവില്ല.